അങ്ങനെ ഇന്ന് നമ്മൾ എൻട്രി പാസ്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഹൊക്കാനിക്കൽ വാട്ടർഫാൾസിലേക്കാണ് വന്നിട്ടുള്ളത്. സോ ഹൊക്കാനിക്കൽ വാട്ടർഫാൾസ് വന്നിട്ട് ധർമ്മപുരിയിലാണെന്നുള്ളത് സേലമിൻ്റെ അടുത്തുള്ളത്. സോ എക്സാക്ട്ലി ഇവിടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി വന്നിട്ട് ഫാൾസ് ആണ്, വേറൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മസാജും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ വന്ന ടൈം എക്സാക്ട്ലി ലഞ്ച് ടൈം ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ട് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയി. നമ്മൾ പൊറോട്ടയും ഫിഷ് മീൽസും പിന്നെ ഒരു ലെമൺ സോഡ അടിച്ച് നമ്മൾ നേരെ കൊറാക്കലിലേക്ക് പോയി. കൊറാക്കൽ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. സോ അവർ നേരെ വന്നിട്ട് നമ്മൾ ആ ഫാൾസിനടുത്ത് തന്നെ കൊണ്ടുപോയി ഒരു വട്ടം കറപ്പിച്ച് ഇങ്ങനെ ചുറ്റി റൗണ്ട് അടിപ്പിച്ച് ആ ഡ്രൈവർ നമ്മൾ തിരിച്ചു കൊണ്ടുവരും. ആ എക്സ്പീരിയൻസ് ആരും മിസ് ചെയ്യരുത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ലാസ്റ്റായിട്ട് വന്നിട്ട് നമ്മൾ നേരെ ഒരു സാൻഡ് ബാങ്ക്സിലേക്കാണ് നമ്മൾ വിളിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ വന്നിട്ട് ഇവിടെ മീനൊക്കെ പൊരിച്ച് തരുന്നുണ്ട്. സോ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ വിട്ടു മേട്ടൂർ വഴി അത്താണി വന്നു. അത്താണി വന്നിട്ട് രാത്രി ഡിന്നറിന് അവിടെ ഒരു കടയിൽ നമ്മൾ എഗ് ബീച്ച് പൊറോട്ട കഴിച്ചു. പിന്നെ വന്നിട്ട് ഫ്രൈഡ് റൈസ്, അതിൻ്റെ കൂടെ തന്നെ കുടൽ കറി, പിന്നെ കൊത്തു പൊറോട്ട, പിന്നെ ക്ലൈമാക്സിൽ നമ്മൾ കലക്കിയോടങ്ങ് ക്ലോസ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് വന്നു.